നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഒരു ക്രിസ്മസ് സന്ദേശം നൽകാനായിട്ട് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഞങ്ങൾ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് എന്റെ പ്രിയതമ്മ പറഞ്ഞു. അപ്പൊ ഞാൻ നീ തന്നെ ക്ലീൻ ചെയ്തോന്ന് പറഞ്ഞു. അപ്പൊ അവളങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട് കയറി. എന്താ യൂട്യൂബിലൊക്കെ ഒരു വീഡിയോ, ഒരു ചേച്ചിയുടെ വീഡിയോ ഉണ്ട്. അങ്ങനെ ആ ഒരു ഊർജ്ജസ്വലതയോട് വന്ന് ക്ലീൻ ചെയ്തു. ഇതപ്പോ ഫ്രിഡ്ജൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോ ഇവിടെയുള്ള ഒരു വാഷർ ഉണ്ടല്ലോ, ഈ വാഷർ അഴിച്ച് ക്ലീൻ ചെയ്താണ് പ്രധാനപ്പെട്ട പരിപാടി. അപ്പൊ ഞാൻ പറഞ്ഞ് ഈ സാധനം അഴിച്ച് എങ്ങനെയൊക്കെ എന്നോട് രാവിലെ അഴിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അത് വലിച്ചു പറിച്ച് എടുക്കുന്നുണ്ടപ്പോ ഞാൻ പറഞ്ഞ എടിയത് അങ്ങനെ എടുക്കണ്ട, അത് എടുത്തിട്ട് അതേപോലെ തന്നെ എടുത്ത് എന്റെ കൈ തന്നവിടെ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, അതെടുത്ത് ഇനിയിപ്പോ എന്തായാലും എടുത്തില്ലേ, അത് അതേപോലെ തന്നെ ഇട്ട് വാഷ് ചെയ്ത് എടുക്കാൻ പറഞ്ഞു. അതും അങ്ങനെ പറ്റൊന്നുമില്ല, അത് ഞാൻ എന്റെ യൂട്യൂബിൽ ചേച്ചി കാണിച്ചു തന്നെന്നും പറഞ്ഞിട്ട് ഒരു ബക്കറ്റിൽ കുറെ ഉപ്പുവെള്ളം കലക്കി വേറെ എന്തൊക്കെ ഒരു സാധനമൊക്കെ ഒഴിച്ച് ഈ സാധനം ഇത് കണ്ടില്ലേ, ഇത് ചുരുട്ടി കൂട്ടിയൊക്കെ ഇട്ട് കഴുകി അതിന് വൃത്തിയാക്കി തന്നിട്ട് പറയാ എന്നോട് ഇത് വൈകുന്നേരം തന്നിട്ട് പറയാം ഈ സാധനം ഒന്ന് ഇട്ട് വേണ്ടാന്ന്, ഈ സാധനം ഇതിലേക്ക് ഇട്ടുകൊണ്ടാന്ന്. ദൈവത്തെ ഓർത്ത് നിങ്ങള് ഇങ്ങനത്തെ ഈ യൂട്യൂബ് കണ്ടിട്ടുള്ള പണിക്ക് പോവില്ലേ എന്റെ സഹോദരിമാരെ, പ്രിയപ്പെട്ടവരെ.